ജനസേവ ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഉബൈദ്. നമ്മുടെ കേന്ദ്ര ബഡ്ജറ്റിനകത്ത് 253,000 കോടി രൂപ കൃഷിക്കാരുടെ ക്ഷേമത്തിന് വേണ്ടി നീക്കിവെച്ചതായി ഇന്നലെ പാർലമെൻറ്റിനകത്ത് ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ 253,000 കോടി രൂപ കൃഷിക്കാരുടെ ക്ഷേമത്തിന് വേണ്ടി ഇന്ത്യ ഗവൺമെൻറ് നീക്കിവെക്കുമ്പോൾ ആ നീക്കിവെക്കുന്ന തുകയിൽ എത്ര രൂപ കേരളത്തിലെ കൃഷിക്കാരന് കിട്ടാൻ സാധ്യതയുണ്ട്? കേരളത്തിലെ കൃഷിക്കാരന് ആ 253,000 രൂപയുടെ നേട്ടം ഏതൊക്കെ കൃഷിക്കാരനാണ് ലഭിക്കാൻ സാധ്യതയുള്ളത്? കേരളത്തിലെ കൃഷിക്കാരന് അതിൻ്റെ പ്രയോജനം ലഭിക്കാനുള്ള സാധ്യതയുണ്ടോ എന്നാണ് ഞങ്ങൾ പരിശോധിക്കുന്നത്. ഞങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള 253,000 കോടി രൂപയിൽ കേരളത്തിലെ കൃഷിക്കാരന് ഒരു ചെറിയ പങ്ക്, വളരെ ചെറിയ പങ്ക് മാത്രമാണ് ലഭിക്കാനുള്ള സാധ്യത. കേരളത്തിലെ കൃഷിക്കാരനെ സംബന്ധിച്ചോളം, കേരളത്തിലെ പ്രയാസം അനുഭവിക്കുന്ന കൃഷിക്കാരൻ്റെ ഒരു പ്രശ്നങ്ങൾക്കും ഈ 253,000 കോടി കൊണ്ട് പരിഹരിക്കുന്ന രീതിയിലുള്ള നിർദ്ദേശമല്ല കേന്ദ്ര ഗവൺമെൻറ് വെച്ചിട്ടുള്ള 16 ഇന നിർദ്ദേശങ്ങൾ. കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ച 16 ഇന പ്രഖ്യാപനങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, നമുക്കൊരു ശീതീകരിച്ച ട്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് കാർഷിക ഉൽപ്പന്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുവാൻ ഉപകരിക്കുമെന്നാണ്. അത് കേരളത്തിലെ കൃഷിക്കാരനെ സംബന്ധിച്ചോളം എത്ര പ്രയോജനകരമാണെന്ന് നമുക്കറിയാലോ. കേരളത്തിലെ കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ പ്രയോജനകരമല്ല. മറ്റൊന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള എന്താ, സ്ഥിതീകരിച്ച അതുപോലെ തന്നെ വിമാന സർവീസാണ് കാർഷിക ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകുന്നതിന് വേണ്ടി. അത് കേരളത്തിലെ കൃഷിക്കാരന് എത്ര പ്രയോജനകരമാണ്? അതും കേരളത്തിലെ കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയോജനകരമല്ല. പിന്നെ പറഞ്ഞിട്ടുള്ളത് സോളാർ പമ്പ് സെറ്റുകളും ലഭിക്കുന്നതിന് വേണ്ടിയാണ്. വ്യാപകമായി നമ്മുടെ കൃഷിയിടങ്ങളിലൊക്കെ വൈദ്യുതി ലഭിക്കുന്ന പ്രദേശമാണ് ഇത്. വൈദ്യുതി ഇല്ലാത്ത ഉത്തരേന്ത്യയിലെ ഉൾഗ്രാമങ്ങളിലെ കൃഷിക്കാരനൊക്കെ അല്ലാതെ ഇഷ്ടംപോലെ വൈദ്യുതി ലഭിക്കുന്ന പ്രദേശങ്ങളെ സംബന്ധിച്ചിടത്തോളം സോളാർ പാനലിലെ പമ്പ് സെറ്റ് എന്ന് പറയുന്നത് അതും പ്രയോജനകരമാണ് എന്ന അഭിപ്രായമില്ല. അതുപോലെ തന്നെ പിന്നെ തരിശ് ഭൂമികളിലെ സോളാർ പാനൽ സ്ഥാപിച്ചുകൊണ്ട് അതിൽ നിന്ന് ഉള്ള ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഗ്രിഡിലേക്ക് നൽകിക്കൊണ്ട് പണം സമ്പാദിക്കാമെന്നാണ് മറ്റൊരു നിർദ്ദേശം. അതും കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ഒരു വലിയ വെയിലേൽക്കുന്ന കൃഷിയിടങ്ങൾ തരിശിട്ട് കിടക്കുന്ന ആ രീതിയിലേക്ക് നമുക്കില്ല. അപ്പോൾ അതുകൊണ്ട് അതും കേരളത്തിലെ കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഗുണകരമാണ് എന്ന അഭിപ്രായമില്ല. ഈ കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള 16 ഇന പരിപാടികളെക്കുറിച്ച് നമ്മളൊന്ന് പരിശോധിക്കുമ്പോൾ ആ 16 ഇന പരിപാടികളിൽ കേരളത്തിലെ കൃഷിക്കാരന് പ്രയോജനകരമെന്ന് തോന്നുന്ന പദ്ധതികൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ 253,000 കോടി രൂപ കേന്ദ്ര ഗവൺമെൻറ് കാർഷിക പ്രവൃത്തിക്ക് വേണ്ടി ചെലവഴിക്കുമ്പോൾ കേരളം പോലെയുള്ള ഒരു സംസ്ഥാനം അതിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നു എന്നത് കേരളത്തിലെ കൃഷിക്കാരന് പ്രതിഷേധപൂർവവും ദുഃഖകരവുമാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം കാർഷിക മേഖലയിൽ കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കാൻ കഴിയാത്ത കൃഷിക്കാരൻ, ആ കൃഷിക്കാരൻ്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയുമായി മുന്നോട്ട് പോകും എന്നുള്ള പ്രഖ്യാപനം നിരവധി തവണ ഉണ്ടായിട്ടുണ്ടെങ്കിലും ആ അത്തരം പ്രഖ്യാപനങ്ങൾ നടന്നു വരുന്നില്ല എന്നത് ദുഃഖകരമായ അനുഭവം. ഇപ്പോൾ തന്നെ കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം കൃഷിക്കാരൻ്റെ കാർഷിക ചെലവിൻ്റെ 1.5 ഇരട്ടി ഉറപ്പുവരുന്ന രീതിയിൽ താങ്ങുവില നിശ്ചയിക്കുമെന്ന് പലപ്പോഴും പ്രഖ്യാപിച്ചതാണ്. ആ പ്രഖ്യാപനം നമ്മുടെ രാജ്യത്ത് നടപ്പിലായിട്ടില്ല എന്നുള്ള കേന്ദ്ര ഗവൺമെൻറ് ഇന്നലെ പാർലമെൻറ്റിൽ പ്രഖ്യാപിച്ച ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച 16 ഇന പരിപാടിയായിട്ടുള്ള കാർഷിക ചന്തയാണെങ്കിലും കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് സ്ഥിരീകരിച്ച ട്രെയിനാണെങ്കിലും അതുപോലെ തന്നെ ഉഡാൻ സിസ്റ്റമാണെങ്കിലും 100 ജില്ലയിൽ തരിശിട്ട ഭൂമികളിൽ ജലസമൃദ്ധമാക്കുന്ന പദ്ധതി, ആ പദ്ധതിയും നമുക്ക് ഗുണകരമല്ല. പൊതുസഹകാര പങ്കാളിത്തോടെ ബ്ലോക്ക് തലത്തിൽ വെയർഹൗസ് രൂപീകരിക്കുക നമുക്ക് ഗുണകരമായിട്ടുള്ള പദ്ധതിയല്ല. അതുപോലെ തന്നെ സ്വയം സഹായ സംഘങ്ങളുടെ നേതൃത്വത്തിൽ ഗ്രാമീണ തലത്തിൽ സംരംഭ കേന്ദ്രങ്ങൾ, അതും വലിയ പ്രയോജനകരമല്ല. സ്ത്രീകളുടെ ധനലക്ഷ്മി പദ്ധതി, അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ കുസും പദ്ധതിയിൽ 20 ലക്ഷം പേർക്ക് സോളാർ പമ്പുകൾ, അതും വലിയ പ്രയോജനകരമല്ല. 15 ലക്ഷം കർഷകരുടെ പമ്പുകൾക്ക് സോളാർ കണക്ഷൻ നൽകുന്നത്, അതും കേരളത്തിന് ഗുണകരമല്ല. അങ്ങനെ പരിശോധിച്ച് നോക്കുമ്പോൾ കേരളത്തിന് ഗുണകരമാണ് എന്ന് കരുതുന്ന, കേരളത്തിലെ കൃഷിക്കാരന് ഗുണകരമാണ് എന്ന് കരുതുന്ന പദ്ധതികളൊന്നുമില്ല. കഴിഞ്ഞ കാലങ്ങളിൽ പ്രഖ്യാപിച്ചിട്ടുള്ള പല പദ്ധതികളാണെങ്കിലും നടപ്പിലായിട്ടില്ല. അപ്പോൾ കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ പാർലമെൻറ്റിനകത്ത് അവതരിപ്പിച്ച ബഡ്ജറ്റ് എന്ന് പറയുന്നത് വളരെ നിരാശാജനകമാണ് എന്ന് മാത്രമല്ല, നമ്മുടെ 253,000 കോടി രൂപ ചെലവഴിക്കുമ്പോൾ കേരളത്തിലെ കൃഷിക്കാരന് അതിൽ ചെറിയൊരു വിഹിതം പോലും ലഭ്യമാകുന്നില്ല എന്നത് വളരെ പ്രതിഷേധാർഹം കൂടിയാണ്. അതുകൊണ്ട് തന്നെ കൃഷിക്കാരൻ്റെ സംഘടിതമായിട്ടുള്ള ശക്തി വളർന്നുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള കൃഷിക്കാരനെതിരായിട്ടുള്ള ഇത്തരം നീക്കങ്ങളെ
കൃഷിക്കാരനനുകൂലമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ അത്യാവശ്യമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. കാർഷിക മേഖലയിൽ യഥാർത്ഥ കൃഷിക്കാരനെ സംരക്ഷിക്കാനുള്ള കൃഷിക്കാരുടെ ഇടപെടൽ ശക്തിപ്പെടാൻ വരും കാലഘട്ടത്തിൽ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.